ഇന്ന് നമുക്കൊരു സ്മൂത്തിയുടെ റെസിപ്പി കണ്ടാലോ. അപ്പോൾ ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ളൊരു സ്മൂത്തിയുടെ റെസിപ്പിയാണ് ബനാന സ്മൂത്തി. ജാറിലേക്ക് 5 ചെറിയ പഴവും പിന്നെ ഒരു ആപ്പിൾ കൂടി കട്ട് ചെയ്തത് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു ഹാൻഡ്ഫുൾ ഓഫ് സോക്ഡ് റൈസിൻസും പിന്നെ കാർഡമം പൗഡറും കൂടിയും ആഡ് ചെയ്തിട്ട് ഒന്നുകൂടി നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു 1/2 ലിറ്റർ പാൽ ഒഴിച്ചു കൊടുക്കണം. സോ ഫുള്ളായിട്ട് ഒരുമിച്ച് ഒഴിച്ചു കൊടുക്കണ്ട, പകുതി പകുതിയായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. കട്ടപ്പാലാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. എന്നിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ബനാന സ്മൂത്തി റെഡി ആയിട്ടുണ്ട്. ഇവിടെ ഷുഗർ ആഡ് ചെയ്തിട്ടില്ല. ഷുഗർ വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു ഫ്രൂട്ട് വെച്ചിട്ടൊന്ന് ഗാർണിഷ് ചെയ്തോളൂ. എന്നിട്ട് സെർവ് ചെയ്തോളൂ. താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.